ഹായ് ഫ്രണ്ട്സ്, ഇത് ലാൽബാഗിലെ ഒരു വിശേഷപ്പെട്ട ഒരു മരമാണിത്. ഈ മരത്തിൻ്റെ രണ്ട് ബ്രാഞ്ചുകൾ, ഒന്ന് പേരറ്റിനെ പോലെയും മറ്റേത് ആനയെ പോലെയും തോന്നുന്നതാണ്. ഇതാണ് തത്തയെ പോലെ തോന്നുന്നത്. തത്തയുടെ തലയും കൊക്കും ഒക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെയുള്ളത്. ഇത് ആനയുടെ തുമ്പിക്കൈ, ആനയുടെ കണ്ണും ഒക്കെ ബ്രാഞ്ചിൽ വന്നിട്ടുണ്ട്. അത് കാണാൻ നല്ല, ശരിക്കും അവിടെ നേരിട്ട് കാണുമ്പോൾ തത്തയെ പോലെ ആനയെ പോലെ നമുക്ക് നന്നായി തോന്നുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്ന് ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ മരത്തിൻ്റെ പേര് ജാവ ഫിഗ് എന്നാണ്. നെയിം ബോർഡ് അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇത് പരന്ന് കിടക്കുന്നൊരു മരമാണ്, വലിയൊരു മരമാണ്. അത്ര പെട്ടെന്നൊന്നും ശ്രദ്ധിക്കപ്പെടില്ല. നിങ്ങൾ ലാൽബാഗിൽ വരികയാണെങ്കിൽ ഈ മരത്തെ ശ്രദ്ധിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.